എല്ലാവർക്കും നമസ്കാരം. വിന്നേഴ്സ് അക്കാഡമിയുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ആറാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രത്തിലെ പാർട്ട് വണ്ണിലെ കുറച്ച് ചാപ്റ്ററുകളാണ്. ഇതിനു മുമ്പുള്ള വീഡിയോകളിൽ നമ്മൾ അഞ്ചാം ക്ലാസ് പാർട്ട് വണ്ണും ടൂവും ചെയ്തിരുന്നു. കാണാത്തവർ അതൊന്ന് കയറി കാണുക. എല്ലാവർക്കും ക്ലാസ് മനസ്സിലാവുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. വിന്നേഴ്സ് അക്കാഡമി ഓൺലൈൻ ക്ലാസ്സസ്. എല്ലാ സബ്ജക്റ്റിന്റെയും ടോപ്പിക് വൈസ് ക്ലാസ്സുകൾ ഈ ചാനലിൽ ലഭ്യമാണ്. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം കാണുന്ന ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഒന്നാമത്തെ ചാപ്റ്ററാണ് ജീവന്റെ ചിപ്പുകൾ. നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത ജീവികളാണ് സൂക്ഷ്മജീവികൾ. സൂക്ഷ്മജീവികൾ എന്താണ്? നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത ജീവികളാണ് സൂക്ഷ്മജീവികൾ. സൂക്ഷ്മജീവികളെ മൈക്രോസ്കോപ്പിലൂടെ കാണാൻ കഴിയുന്നു. സൂക്ഷ്മജീവികളെ നിരീക്ഷിക്കാനായി നാം ഉപയോഗിക്കുന്നത് എന്താണ്? മൈക്രോസ്കോപ്പാണ്. അമീബ, പാരമീസിയം, യുഗ്ലീന മുതലായവ സൂക്ഷ്മജീവികൾക്ക് ഉദാഹരണങ്ങളാണ്. അമീബ, പാരമീസിയം, യുഗ്ലീന മുതലായവ സൂക്ഷ്മജീവികൾക്ക് ഉദാഹരണങ്ങളാണ്. നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത ജീവികളാണ് സൂക്ഷ്മജീവികൾ. സൂക്ഷ്മജീവികളെ നിരീക്ഷിക്കാനായി നാം ഉപയോഗിക്കുന്നത് മൈക്രോസ്കോപ്പാണ്. ജീവശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് അനേകം ചെറുഘടകങ്ങൾ ചേർന്നാണ്. ജീവശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് അനേകം ചെറുഘടകങ്ങൾ ചേർന്നാണ്. ഒരു കുഞ്ഞുറുമ്പിൻ്റെ ശരീരം പോലും ഇത്തരം ആയിരക്കണക്കിന് ചെറുഘടകങ്ങളാൽ നിർമ്മിതമാണ്. ജീവശരീരം നിർമ്മിക്കപ്പെട്ട ഈ ചെറുഘടകങ്ങളെ കോശങ്ങളെന്ന് പറയുന്നു. ജീവശരീരം നിർമ്മിക്കപ്പെട്ട ചെറുഘടകങ്ങളെ കോശങ്ങൾ അഥവാ സെൽസ് എന്ന് പറയുന്നു. ഒരു കോശം മാത്രമുള്ള ജീവികളുണ്ട്. ഇവയാണ് ഏകകോശ ജീവികൾ അഥവാ യൂണിസെല്ലുലാർ ഓർഗാനിസംസ്. അപ്പോൾ ഏകകോശ ജീവികൾ എന്താണ്? ഒരു കോശം മാത്രമുള്ള ജീവികളാണ് ഏകകോശ ജീവികൾ. അമീബ, പാരമേസിയം, യുഗ്ലീന, ബാക്ടീരിയ എന്നിവ ഏകകോശ ജീവികളാണ്. ഏകകോശ ജീവികൾക്ക് ഉദാഹരണങ്ങളാണ് അമീബ, പാരമേസിയം, യുഗ്ലീന, ബാക്ടീരിയ എന്നിവ. ശരീരത്തിൽ ഒന്നിലധികം കോശങ്ങളുള്ള ജീവികളാണ് ബഹുകോശ ജീവികൾ അഥവാ മൾട്ടി സെല്ലുലാർ ഓർഗാനിസംസ്. ബഹുകോശ ജീവികൾ എന്നാൽ എന്താണ്? ശരീരത്തിൽ ഒന്നിലധികം കോശങ്ങളുള്ള ജീവികളാണ് ബഹുകോശ ജീവികൾ. ജന്തുക്കളും സസ്യങ്ങളുമെല്ലാം ബഹുകോശ ജീവികളാണ്. നമുക്കൊന്നുകൂടെ നോക്കാം. ജീവശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് അനേകം ചെറുഘടകങ്ങൾ ചേർന്നാണ്. ജീവശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ചെറുഘടകങ്ങളാണ് കോശങ്ങൾ. ഒരു കോശം മാത്രമുള്ള ജീവികളാണ് ഏകകോശ ജീവികൾ. ശരീരത്തിൽ ഒന്നിലധികം കോശങ്ങൾ ഉള്ളവയാണ് ബഹുകോശ ജീവികൾ. മനുഷ്യ ശരീരത്തിൽ ലക്ഷക്കണക്കിന് കോടി കോശങ്ങളുണ്ട്. കോശങ്ങൾ അവയുടെ വലുപ്പത്തിലും ആകൃതിയിലും ധർമ്മത്തിലും പരസ്പരം വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഇതിനുദാഹരണങ്ങളാണ് പേശികോശം, നാഡീകോശം എന്നിവ. കോശങ്ങൾ അവയുടെ വലുപ്പത്തിലും ആകൃതിയിലും ധർമ്മത്തിലും പരസ്പരം വ്യത്യാസപ്പെട്ടിരിക്കുന്നു. മനുഷ്യ ശരീരത്തിൽ ലക്ഷക്കണക്കിന് കോടി കോശങ്ങളുണ്ട്. ഇനി നമുക്ക് പ്രധാന കോശഭാഗങ്ങൾ നോക്കാം. മർമ്മം, കോശദ്രവ്യം, കോശസ്തരം എന്നിവ ചില പ്രധാന കോശഭാഗങ്ങളാണ്. ഏതൊക്കെയാണ്? മർമ്മം, കോശദ്രവ്യം, കോശസ്തരം എന്നിവ ചില പ്രധാന കോശഭാഗങ്ങളാണ്. കോശത്തിൻ്റെ കേന്ദ്രഭാഗമാണ് മർമ്മം. കോശത്തിൻ്റെ കേന്ദ്രഭാഗം എന്താണ്? മർമ്മം. കോശത്തിൻ്റെ ആവരണമാണ് കോശസ്തരം. കോശത്തിൻ്റെ ആവരണമാണ് കോശസ്തരം. കോശസ്തരത്തിനകത്ത് നിറഞ്ഞിരിക്കുന്ന ദ്രവപദാർത്ഥമാണ് കോശദ്രവ്യം. കോശസ്തരത്തിനകത്ത് നിറഞ്ഞിരിക്കുന്ന ദ്രവപദാർത്ഥമാണ് കോശദ്രവ്യം. ഒന്നുകൂടെ നോക്കാം. കോശത്തിലെ കേന്ദ്രഭാഗമാണ് മർമ്മം. കോശത്തിലെ കേന്ദ്രഭാഗമാണ് മർമ്മം. കോശസ്തരത്തിനകത്ത് നിറഞ്ഞിരിക്കുന്ന ദ്രവപദാർത്ഥമാണ് കോശദ്രവ്യം. കോശസ്തരത്തിനകത്ത് നിറഞ്ഞിരിക്കുന്ന ദ്രവപദാർത്ഥമാണ് കോശദ്രവ്യം. കോശത്തിൻ്റെ ആവരണമാണ് കോശസ്തരം. കോശത്തിൻ്റെ ആവരണമാണ് കോശസ്തരം. കോശസ്തരം എന്താണ്? കോശത്തിൻ്റെ ആവരണമാണ് കോശസ്തരം എന്ന് അറിയപ്പെടുന്നത്. കോശഭാഗങ്ങളാണ് മർമ്മം, കോശദ്രവ്യം, കോശഭിത്തി, വേനം, കോശസ്തരം, ഹരിതകം എന്നിവ. ജന്തുകോശങ്ങളിൽ കാണാത്ത ഏതെങ്കിലും ഭാഗങ്ങൾ സസ്യകോശങ്ങളിലുണ്ടോ? അതൊരു ചോദ്യമാണ്. അത് നമുക്ക് ചാർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. സസ്യകോശത്തിൽ മാത്രം കാണപ്പെടുന്ന കോശങ്ങളാണ് ഹരിതകം, കോശഭിത്തി എന്നിവ.
സസ്യകോശത്തിൽ മാത്രം കാണപ്പെടുന്ന കോശങ്ങളാണ് ഹരിതകം, കോശഭിത്തി എന്നിവ. മർമ്മം, കോശദ്രവ്യം, ഫേനം, കോശസ്ഥലം എന്നിവ രണ്ടിലും പൊതുവായി കാണപ്പെടുന്നവയാണ്. അടുത്ത ചാപ്റ്ററാണ് മാറ്റത്തിൻ്റെ പൊരുൾ. ഇതിൽ പലവിധ ഊർജങ്ങളും ഊർജ മാറ്റങ്ങളെയും കുറിച്ചാണ് പറയുന്നത്. നമുക്ക് നോക്കാം. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് ഊർജം. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് ഊർജം. ഊർജം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റാണ് ജൂൾ. ഊർജം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റാണ് ജൂൾ. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് ഊർജം. ഊർജം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റാണ് ജൂൾ. ഊർജത്തിൻ്റെ പല രൂപങ്ങളുണ്ട്. പ്രകാശോർജം, താപോർജം, രാസോർജം, ഗതികോർജം, സ്ഥിതികോർജം, വൈദ്യുതോർജം, ശബ്ദോർജം എന്നിങ്ങനെ. ഊർജത്തിൻ്റെ പല രൂപങ്ങളാണ് പ്രകാശോർജം, താപോർജം, രാസോർജം, ഗതികോർജം, സ്ഥിതികോർജം, വൈദ്യുതോർജം, ശബ്ദോർജം എന്നിങ്ങനെ. ഇനി അഡീഷണൽ പോയിൻ്റ് ആണ്. ഊർജം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് തോമസ് യങ് ആണ്. ഊർജം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് തോമസ് യങ്. എന്നാൽ ഊർജ സംരക്ഷണ നിയമം ഐൻസ്റ്റീൻ്റേതാണ്. പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന എക്സസൈസാണ് സന്ദർഭം ഉണ്ടാകുന്ന ഊർജ രൂപങ്ങൾ നാം പ്രയോജനപ്പെടുത്തുന്ന ഊർജ രൂപം. ഒന്നാമത്തേത് ടോർച്ച് പ്രകാശിക്കുന്നു. ടോർച്ച് പ്രകാശിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജ രൂപങ്ങൾ ഏതൊക്കെയാണ്? താപം, പ്രകാശം എന്നിവയാണ്. ടോർച്ച് പ്രകാശിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജ രൂപങ്ങളാണ് താപം, പ്രകാശം. ഇതിൽ നാം പ്രയോജനപ്പെടുത്തുന്ന ഊർജ രൂപം ഏതാണ്? പ്രകാശമാണ്. ടോർച്ച് പ്രകാശിക്കുമ്പോൾ നാം പ്രയോജനപ്പെടുത്തുന്ന ഊർജ രൂപം പ്രകാശം. അടുത്തത് മെഴുകുതിരി കത്തുന്നു. മെഴുകുതിരി കത്തുമ്പോൾ ഉണ്ടാകുന്ന ഊർജ രൂപങ്ങളാണ് താപം, പ്രകാശം എന്നിവ. മെഴുകുതിരി കത്തുമ്പോൾ ഉണ്ടാകുന്ന ഊർജ രൂപങ്ങളാണ് താപം, പ്രകാശം എന്നിവ. ഇതിൽ നാം പ്രയോജനപ്പെടുത്തുന്ന ഊർജ രൂപമാണ് പ്രകാശം. മെഴുകുതിരി കത്തുമ്പോൾ നാം പ്രയോജനപ്പെടുത്തുന്ന ഊർജ രൂപമാണ് പ്രകാശം. മൂന്നാമതായി പറയുന്നത് അടുപ്പിൽ വിറക് കത്തുന്നു. അടുപ്പിൽ വിറക് കത്തുമ്പോൾ ഉണ്ടാകുന്ന ഊർജ രൂപങ്ങളാണ് താപം, പ്രകാശം എന്നിവ. അടുപ്പിൽ വിറക് കത്തുമ്പോൾ ഉണ്ടാകുന്ന ഊർജ രൂപങ്ങളാണ് താപം, പ്രകാശം എന്നിവ. ഇതിൽ നാം പ്രയോജനപ്പെടുത്തുന്ന ഊർജ രൂപമാണ് താപം. അടുപ്പിൽ വിറക് കത്തുമ്പോൾ നാം പ്രയോജനപ്പെടുത്തുന്ന ഊർജ രൂപം ഏതാണ്? താപം. അടുത്തത് വൈദ്യുത ബൾബ് പ്രകാശിക്കുന്നു. വൈദ്യുത ബൾബ് പ്രകാശിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജ രൂപങ്ങൾ താപം, പ്രകാശം എന്നിവയാണ്. ഇതിൽ നാം പ്രയോജനപ്പെടുത്തുന്ന ഊർജ രൂപം പ്രകാശമാണ്. വൈദ്യുത ബൾബ് പ്രകാശിക്കുമ്പോൾ നാം പ്രയോജനപ്പെടുത്തുന്ന ഊർജ രൂപം പ്രകാശം. അടുത്തത് പടക്കം പൊട്ടുന്നു. പടക്കം പൊട്ടുമ്പോൾ ഉണ്ടാകുന്ന ഊർജ രൂപങ്ങളാണ് താപം, പ്രകാശം, ശബ്ദം. പടക്കം പൊട്ടുമ്പോൾ ഉണ്ടാകുന്ന ഊർജ രൂപങ്ങൾ താപം, പ്രകാശം, ശബ്ദം. ഇതിൽ നമ്മൾ പ്രയോജനപ്പെടുത്തുന്നത് ശബ്ദമാണ്. ഇതിൽ നമ്മൾ പ്രയോജനപ്പെടുത്തുന്നത് ശബ്ദം. അതിൽ തന്നെ കൊടുത്തിരിക്കുന്ന അടുത്ത ഒരു എക്സസൈസാണ് സന്ദർഭം ഉണ്ടാകുന്ന ഊർജ രൂപങ്ങൾ. പൂത്തിരി കത്തുമ്പോൾ ഉണ്ടാകുന്ന ഊർജ രൂപങ്ങൾ ഏതൊക്കെയാണ്? താപോർജം, ശബ്ദോർജം, പ്രകാശോർജം. പൂത്തിരി കത്തുമ്പോൾ ഉണ്ടാകുന്ന ഊർജ രൂപങ്ങളാണ് താപോർജം, ശബ്ദോർജം, പ്രകാശോർജം. മോട്ടോർ സൈക്കിൾ ഓടിക്കുന്നു. മോട്ടോർ സൈക്കിൾ ഓടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജ രൂപങ്ങളാണ് താപോർജം, ശബ്ദോർജം, യാന്ത്രികോർജം. മോട്ടോർ സൈക്കിൾ ഓടിക്കുമ്പോൾ താപോർജം, ശബ്ദോർജം, യാന്ത്രികോർജം എന്നിവ ഉപയോഗപ്പെടുത്തുന്നു. മിക്സി പ്രവർത്തിക്കുന്നു. മിക്സി പ്രവർത്തിക്കുമ്പോൾ താപം, ശബ്ദം, യാന്ത്രികം എന്നിങ്ങനെ ഊർജ രൂപങ്ങളാണ് ഉണ്ടാകുന്നത്. മിക്സി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജ രൂപങ്ങൾ ഏതൊക്കെയാണ്? താപോർജം, ശബ്ദോർജം, യാന്ത്രികോർജം. അവസാനമായി നാലാമത്തേത് ഇലക്ട്രിക് മോട്ടർ പ്രവർത്തിക്കുന്നു. ഇലക്ട്രിക് മോട്ടർ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജ രൂപങ്ങൾ ഏതൊക്കെയാണ്? താപോർജം, ശബ്ദോർജം, യാന്ത്രികോർജം. ഇലക്ട്രിക് മോട്ടർ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജ രൂപങ്ങളാണ് താപോർജം, ശബ്ദോർജം, യാന്ത്രികോർജം എന്നിവ. പൂത്തിരി കത്തുമ്പോൾ താപോർജം, ശബ്ദോർജം, പ്രകാശോർജം. മോട്ടോർ സൈക്കിൾ ഓടിക്കുമ്പോൾ താപോർജം, ശബ്ദോർജം, യാന്ത്രികോർജം. മിക്സി പ്രവർത്തിക്കുമ്പോൾ താപോർജം, ശബ്ദോർജം, യാന്ത്രികോർജം. ഇലക്ട്രിക് മോട്ടോർ പ്രവർത്തിക്കുമ്പോൾ താപോർജം, ശബ്ദോർജം, യാന്ത്രികോർജം എന്നിങ്ങനെ ഊർജ രൂപങ്ങൾ ഉണ്ടാകുന്നു. അടുത്തതായി പറഞ്ഞിരിക്കുന്നത് യാന്ത്രികോർജത്തെക്കുറിച്ചാണ്. വൈദ്യുതോർജമോ ഇന്ധനങ്ങൾ കത്തുമ്പോൾ ഉണ്ടാകുന്ന ഊർജമോ എഞ്ചിൻ പ്രവർത്തിക്കുന്നതിനും അതുവഴി യന്ത്രഭാഗങ്ങൾ ചലിക്കുന്നതിനും കാരണമാകുന്നു.
യന്ത്രങ്ങളുടെ പ്രവർത്തനത്തിലൂടെയുള്ള യാന്ത്രികോർജ്ജമാണ് വാഹനങ്ങളെ ചലിപ്പിക്കുന്നത്. വൈദ്യുതോർജ്ജമോ ഇന്ധനം കത്തുന്ന ഊർജ്ജമോ എഞ്ചിൻ പ്രവർത്തിക്കുന്നതിനും അതുവഴി യന്ത്രഭാഗങ്ങൾ ചലിക്കുന്നതിനും കാരണമാകുന്നു. യന്ത്രങ്ങളുടെ പ്രവർത്തനത്തിലൂടെയുള്ള യാന്ത്രികോർജ്ജമാണ് വാഹനങ്ങളെ ചലിപ്പിക്കുന്നത്. ഇതാണ് എന്ത്? യാന്ത്രികോർജ്ജം. ഊർജം ഒരു രൂപത്തിൽ നിന്നും മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാമെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. അതിലൊന്നാണ് യാന്ത്രികോർജ്ജം. അതാണിപ്പോൾ നമ്മൾ കണ്ടത്. അടുത്തത് നോക്കുകയാണെങ്കിൽ രാസോർജം. പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഊർജമാണ് രാസോർജം. പ്രകാശ സംശ്ലേഷണം വഴി സസ്യങ്ങൾ സൗരോർജത്തെ രാസോർജമാക്കി മാറ്റുന്നു. പ്രകാശ സംശ്ലേഷണം വഴി നടക്കുന്ന ഊർജമാറ്റം എന്താണ്? പ്രകാശ സംശ്ലേഷണം വഴി സസ്യങ്ങൾ സൗരോർജത്തെ രാസോർജമാക്കി മാറ്റുന്നു. പോയിന്റ് ചെയ്യുക, പ്രകാശ സംശ്ലേഷണം വഴി സസ്യങ്ങൾ സൗരോർജത്തെ രാസോർജമാക്കി മാറ്റുന്നു. ഇങ്ങനെ സംഭരിക്കുന്ന രാസോർജം ആഹാര പദാർത്ഥങ്ങളിലൂടെ ജീവികളിൽ എത്തുന്നു. ഇങ്ങനെ സംഭരിക്കുന്ന രാസോർജം ആഹാര പദാർത്ഥങ്ങളിലൂടെ ജീവികളിൽ എത്തുന്നു. വിറക് കത്തുമ്പോൾ ലഭിക്കുന്നത് സസ്യഭാഗങ്ങളിൽ സംഭരിക്കപ്പെട്ട രാസോർജമാണ്. വിറക് കത്തുമ്പോൾ ലഭിക്കുന്നത് സസ്യഭാഗങ്ങളിൽ സംഭരിക്കപ്പെട്ട രാസോർജമാണ്. എല്ലാ വസ്തുക്കളിലും രാസോർജമുണ്ട്. എന്താണ് പോയിന്റ്? എല്ലാ വസ്തുക്കളിലും രാസോർജം. ഊർജമാറ്റത്തെക്കുറിച്ചുള്ള ഒരു എക്സസൈസ് പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. അതാണ് ഇനി നമ്മൾ നോക്കുന്നത്. ഒന്നാമത്തതായി ബൾബ് പ്രകാശിക്കുന്നു. ബൾബ് പ്രകാശിക്കുമ്പോൾ സംഭവിക്കുന്ന ഊർജമാറ്റങ്ങളാണ് വൈദ്യുതോർജം, പ്രകാശോർജവും താപോർജവുമായി മാറുന്നു. വൈദ്യുതോർജം പ്രകാശോർജവും താപോർജവുമായി മാറുന്നു. വെള്ളമെടുക്കുന്നതിനായി മോട്ടർ പ്രവർത്തിക്കുന്നു. വെള്ളമെടുക്കുന്നതിനായി മോട്ടർ പ്രവർത്തിക്കുമ്പോൾ സംഭവിക്കുന്ന ഊർജമാറ്റമാണ് വൈദ്യുതോർജം, യാന്ത്രികോർജമായി മാറുന്നു. വെള്ളമെടുക്കുന്നതിനായി മോട്ടർ പ്രവർത്തിക്കുമ്പോൾ വൈദ്യുതോർജം യാന്ത്രികോർജമായി മാറുന്നു. തീപ്പെട്ടിക്കുള്ളി കത്തിക്കുന്നു. തീപ്പെട്ടിക്കുള്ളി കത്തിക്കുമ്പോൾ രാസോർജം പ്രകാശോർജവും താപോർജവുമായി മാറുന്നു. തീപ്പെട്ടിക്കുള്ളി കത്തിക്കുമ്പോൾ രാസോർജം പ്രകാശോർജവും താപോർജവുമായി മാറുന്നു. മിക്സി പ്രവർത്തിക്കുന്നു. മിക്സി പ്രവർത്തിക്കുമ്പോൾ സംഭവിക്കുന്ന ഊർജമാറ്റങ്ങളാണ് വൈദ്യുതോർജം, യാന്ത്രികോർജവും താപോർജവുമായി മാറുന്നു. മിക്സി പ്രവർത്തിക്കുമ്പോൾ വൈദ്യുതോർജം, യാന്ത്രികോർജവും താപോർജവുമായി മാറുന്നു. റേഡിയോയിൽ വാർത്ത കേൾക്കുന്നു. റേഡിയോയിൽ വാർത്ത കേൾക്കുമ്പോൾ വൈദ്യുതോർജം, ശബ്ദോർജവും പ്രകാശോർജവും താപോർജവുമായി മാറുന്നു. റേഡിയോയിൽ വാർത്ത കേൾക്കുമ്പോൾ വൈദ്യുതോർജം, ശബ്ദോർജവും പ്രകാശോർജവും താപോർജവുമായി മാറുന്നു. ഒന്നുകൂടെ നോക്കാം. ബൾബ് പ്രകാശിക്കുമ്പോൾ വൈദ്യുതോർജവും പ്രകാശോർജവും താപോർജവുമായി മാറുന്നു. വെള്ളമെടുക്കുന്നതിനായി മോട്ടർ പ്രവർത്തിക്കുമ്പോൾ വൈദ്യുതോർജം യാന്ത്രികോർജമായി മാറുന്നു. തീപ്പെട്ടിക്കുള്ളി കത്തിക്കുമ്പോൾ രാസോർജം പ്രകാശോർജവും താപോർജവുമായി മാറുന്നു. മിക്സി പ്രവർത്തിക്കുമ്പോൾ വൈദ്യുതോർജം യാന്ത്രികോർജവും താപോർജവുമായി മാറുന്നു. റേഡിയോയിൽ വാർത്ത കേൾക്കുമ്പോൾ വൈദ്യുതോർജം, ശബ്ദോർജവും പ്രകാശോർജവും താപോർജവുമായി മാറുന്നു. റേഡിയോയിൽ വാർത്ത കേൾക്കുമ്പോൾ വൈദ്യുതോർജം, ശബ്ദോർജവും പ്രകാശോർജവും താപോർജവുമായി മാറുന്നു. അടുത്തത് അവസ്ഥാ മാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. വസ്തുക്കൾ മതിയായ അളവിൽ താപോർജം സ്വീകരിക്കുമ്പോഴും പുറത്തു വിടുമ്പോഴും അവസ്ഥാ മാറ്റത്തിന് വിധേയമാകുന്നു. വസ്തുക്കൾ മതിയായ അളവിൽ താപോർജം സ്വീകരിക്കുമ്പോഴും പുറത്തു വിടുമ്പോഴും അവസ്ഥാ മാറ്റത്തിന് വിധേയമാകുന്നു. താപോർജം സ്വീകരിച്ച് കരാവസ്ഥയിൽ നിന്ന് ദ്രാവകാവസ്ഥയിലേക്കും തുടർന്ന് വാതകാവസ്ഥയിലേക്കും മാറുന്നു. താപോർജം സ്വീകരിച്ച് കരാവസ്ഥയിൽ നിന്ന് ദ്രാവകാവസ്ഥയിലേക്കും തുടർന്ന് വാതകാവസ്ഥയിലേക്കും മാറുന്നു. ഊർജം പുറത്തുവിട്ട് വാതകാവസ്ഥയിലുള്ള വസ്തുക്കൾ ദ്രാവകാവസ്ഥയിലേക്കും തുടർന്ന് ഖരാവസ്ഥയിലേക്കും മാറുന്നു. ഊർജം പുറത്തുവിട്ട് വാതകാവസ്ഥയിലുള്ള വസ്തുക്കൾ ദ്രാവകാവസ്ഥയിലേക്കും തുടർന്ന് ഖരാവസ്ഥയിലേക്കും മാറുന്നു. ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? താപോർജം സ്വീകരിച്ച് ഖരം ദ്രാവകമായും വാതകമായും മാറുന്നു. താപോർജം സ്വീകരിച്ച് ഖരം ദ്രാവകമായും വാതകമായും മാറുന്നു. ഊർജം പുറത്തുവിടുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഊർജം പുറത്തുവിടുമ്പോൾ വാതകം ദ്രാവകമായും ഖരമായും മാറുന്നു. വാതകം ദ്രാവകമായും ഖരമായും മാറുന്നു. താപോർജം സ്വീകരിക്കുമ്പോൾ ഖരം ദ്രാവകമായും വാതകമായും മാറുന്നു. അതായത് ഖരമായ ഐസ് കട്ട ദ്രാവകമായ വെള്ളമായ വാതകമായ നീരാവിയായി മാറുന്നു. ഊർജം പുറത്തുവിടുമ്പോൾ നേരെ തിരിച്ചും സംഭവിക്കുന്നു.
അടുത്തതായി നമ്മൾ ഭൗതിക മാറ്റത്തെക്കുറിച്ചാണ് നോക്കുന്നത്. അവസ്ഥ, ആകൃതി, വലിപ്പം എന്നീ ഭൗതിക ഗുണങ്ങളിൽ വരുന്ന മാറ്റങ്ങളാണ് ഭൗതിക മാറ്റം. ഭൗതിക മാറ്റം എന്താണ്? അവസ്ഥ, ആകൃതി, വലിപ്പം എന്നീ ഭൗതിക ഗുണങ്ങളിൽ വരുന്ന മാറ്റങ്ങളാണ് ഭൗതിക മാറ്റം. ഭൗതിക മാറ്റം മൂലം പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാകുന്നില്ല. പ്രത്യേകത എന്താണ്? ഭൗതിക മാറ്റം മൂലം പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാകുന്നില്ല. ഭൗതിക മാറ്റത്തിന് ഉദാഹരണമാണ് മെഴുക് ചൂടാക്കുന്നു. ഭൗതിക മാറ്റം ജസ്റ്റ് അത് മാറുന്ന മാത്രമല്ലേ ഉള്ളൂ, നമുക്ക് വീണ്ടും അത് മെഴുകാക്കാൻ സാധിക്കുന്നല്ലോ. അതുകൊണ്ടാണ് അതിന് ഭൗതിക മാറ്റം. പൊതുവെ പുറത്തുള്ള മാറ്റം മാത്രമാണ് സംഭവിക്കുന്നത്. അടുത്തത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് രാസമാറ്റത്തെക്കുറിച്ചാണ്. പദാർത്ഥങ്ങൾ ഊർജം സ്വീകരിക്കുകയോ പുറത്തു വിടുകയോ ചെയ്ത് പുതിയ പദാർത്ഥങ്ങളായി മാറുന്ന പ്രവർത്തനങ്ങളാണ് രാസമാറ്റങ്ങൾ. പദാർത്ഥങ്ങൾ ഊർജം സ്വീകരിക്കുകയോ പുറത്തു വിടുകയോ ചെയ്ത് പുതിയ പദാർത്ഥങ്ങളായി മാറുന്ന പ്രവർത്തനങ്ങളാണ് രാസമാറ്റങ്ങൾ. രാസമാറ്റം സ്ഥിരമാറ്റമാണ്. മുമ്പേ നമ്മൾ നോക്കിയ ഭൗതിക മാറ്റം സ്ഥിരമല്ല എന്ന് നമ്മൾ പറഞ്ഞില്ലേ. മെഴുകുതിരി ചൂടാകുന്നു, ആ ചൂടാക്കിയ ഉരുകി തീർന്ന മെഴുകുതിരിയെ വീണ്ടും നമുക്ക് മെഴുകുതിരിയാക്കാൻ സാധിക്കും. എന്നാൽ രാസമാറ്റം സ്ഥിരമാണ്. പേപ്പർ കത്തിച്ചാൽ ചാരം മാത്രമേ ലഭിക്കുകയുള്ളൂ, ആ ചാരത്തിൽ നിന്ന് തിരിച്ചു നമുക്ക് പേപ്പർ ഉണ്ടാക്കാൻ കഴിയില്ലല്ലോ. അതാണ് രാസമാറ്റം. ഇന്നത്തെ ക്ലാസ് ഇവിടം കൊണ്ട് തീരുകയാണ്. നിങ്ങൾക്കിതൊക്കെ മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.